प्यारे बच्चों, देखिए പേജ് നമ്പർ 28 പേജ് നമ്പർ 28 നമ്മൾ മിനിഞ്ഞാന്ന് പഠിച്ച 2 ദിവസം മുമ്പ് പറഞ്ഞ കവിത ചമക്താ ഹേ താജി എന്നുള്ള കവിതയുടെ ലാസ്റ്റ് ഭാഗം എങ്ങനെ പാടാമെന്ന് നോക്കിക്കോളൂ. ഹമേ പ്യാരെ അപ്പിനെ യെല്ലോറ യെല്ലോറ സേ ഹേ. ഒന്നുകൂടിയും ഹമേ പ്യാർ अपने येल्लोरा से है. हमें प्यार अपने अजंदा से है. हमें प्यार अपने अजंदा से है. ये दुनिया की आँखों ये दुनिया की आँखों का तारावतन. ये दुनिया की आँखों का तारावतन. ये हिंदुस्तान है हमारा वतन. ഇനി പാടുന്നത് എങ്ങനെ കേട്ടോളൂ. ഹമേ പ്യാർ അപ്പിനെ യെല്ലോരാ സേ ഹേ. ഹമേ പ്യാർ അപ്പിനെ ആജന്ദാ സേ ഹേ. ये दुनिया की आँखों का तारावतन. ये हिंदुस्तान है हमारा वतन. हमें प्यार अपने येल्लोरा से है. हमें प्यार अपने आजंदा से है. ये दुनिया की आँखों का तारा वतन. ये हिंदुस्तान है हमारा वतन. ഈ വാക്കുകൾ ശ്രദ്ധിക്കുക, ഉച്ചരിക്കുന്നത് മനസ്സിലായല്ലോ. ഓക്കെ, ശുക്രിയ.